ഫാം ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ചയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോൻ്റെ തമ്പനയിലെല്ലാം കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. എൻ്റെ ബാക്കിൽ നിൽക്കുന്ന ഒരാൾ, അതായത് എൻ്റെ ചീര കണ്ടോ, ഈ എൻ്റെ ചീര എന്ന് പറയുന്നത് എന്നേക്കാൾ ഹൈറ്റ് വന്നിട്ട് ഇപ്പോൾ ഒരു 8 അടി ഉയരത്തിലാണ് ഒരൊറ്റ ചീര നിൽക്കുന്നത് കേട്ടോ. ഇത് കുറേ ബ്രാഞ്ചസ് ആയിട്ട് വന്നിരിക്കുന്ന തൈകളാണ് ഇവിടെ ഈ കാണുന്നത്. നമ്മുടെ ഈ ചീര എന്ന് പറയുന്നത് കണ്ടോ ഒറ്റ തൈയാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് കുറേ ബ്രാഞ്ചസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിന് വിത്തുകളായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ എന്നേക്കാളും ഒരുപാട് പൊക്കത്തിലാണ് അപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു 8 അടിയോളം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അത്രത്തോളം പൊക്കത്തിലാണ് നമുക്ക് സത്യത്തിലെ മുകളിലെ വിത്തുകൾ ഇങ്ങോട്ട് ഒടിച്ചിട്ട് വേണ്ടി വരും നമുക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ അത്രയും ഹൈറ്റിലാണ് നിൽക്കുന്നത്. ബ്രാഞ്ചസിലൊക്കെ തന്നെ നമുക്ക് വിത്താവാനുള്ള ഒരു തയ്യാറെടുപ്പിലുമാണ്. അപ്പോൾ ഞാനിത് മുറിക്കാതിരുന്നതിന് കാരണം ഇത് എത്രത്തോളം നമ്മുടെ ഹൈറ്റ് വെക്കുന്നു എന്നൊന്ന് അറിയട്ടെ എന്ന് വിചാരിച്ച് തന്നെയാണ് ഇത് മുറിക്കാതിരുന്നത് കേട്ടോ. ഇതിൻ്റെ തണ്ടിൻ്റെയൊക്കെ ഒരു വലിപ്പം കണ്ടില്ലേ, വളരെ നല്ല കനമുള്ള തണ്ടാണ് ഇതിൻ്റെ കേട്ടോ. നല്ല ഉറപ്പോട് കൂടിയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതും ഇവിടെ തന്നെ മുളച്ചു വന്ന ഒരു ചീരയാണ്. പ്രത്യേകിച്ച് ഞാനൊരു സംരക്ഷണവും ഇതിന് കൊടുത്തിട്ടില്ല, വളങ്ങളോ ഒന്നും പ്രത്യേകിച്ച് കൊടുത്തിട്ടില്ല. പക്ഷേ ഇതിന് മറ്റൊരു രഹസ്യമുണ്ട്. ഇത്രയും വലുതാവാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. നമ്മുടെ ഈ ചീരയുടെ വളർച്ച രഹസ്യം എന്ന് പറയുന്നത് ചിലപ്പോൾ ഇതായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം നമ്മുടെ കറിവേപ്പ് നമ്മുടെ അടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ കറിവേപ്പിന് ഞാൻ നല്ല രീതിയിൽ സംരക്ഷണം കൊടുക്കാറുണ്ട്. അപ്പോൾ കണ്ടോ 2 വേപ്പാണ് നമ്മളുടെ അവിടെ അടുത്ത് നിൽക്കുന്നത്. അപ്പോൾ ഇതിന് ഞാൻ ഒഴിച്ചു കൊടുക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഒലിച്ച് ഇറങ്ങിയിട്ട് നമ്മുടെ ചീരയ്ക്കും കൂടിയിട്ട് കിട്ടുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കും ഇത്ര ഒരു വലിപ്പം വരാനൊക്കെയുള്ള കാരണം കേട്ടോ. സത്യത്തിൽ ഈ വേപ്പിന് കൊടുക്കുന്ന വളങ്ങളെല്ലാം ചേർന്നിട്ട് ചീരയ്ക്കാണ് പോകുന്നത് തോന്നുന്നു. കാരണം അതിൻ്റെ ഇത്രയും ഒരു വളർച്ച കാണുമ്പോൾ കേട്ടോ. കാരണം ഇത് നല്ല രീതിയിൽ ഞാൻ സംരക്ഷിക്കാറുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന രഹസ്യവളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രഹസ്യവളം എന്നൊന്നുമില്ല. ഞാൻ ഒഴിച്ചു കൊടുക്കുന്ന വളങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഞ്ഞിവെള്ളം പുളിപ്പിച്ചതുണ്ടല്ലോ, അത് ഞാൻ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അത് വെള്ളം കുറച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാറ്. അല്ലെങ്കിൽ ഇതിൻ്റെ തറ അങ്ങനെ ഇതായിട്ട് ഉറച്ചു പോവും വെള്ളം ഡൈല്യൂട്ട് ചെയ്തില്ലെങ്കിൽ. അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ മീൻ കഴുകിയ വെള്ളം, ഇറച്ചി കഴുകിയ വെള്ളം, അതൊക്കെ ഞാനിവിടെ സത്യത്തിൽ അടുക്കള മുറ്റത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് എപ്പോഴും ഇത് കാണാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയിട്ടാണല്ലോ. അപ്പോൾ അത് അങ്ങനെ കിട്ടുന്ന വെള്ളങ്ങൾ മുഴുവൻ, അതായത് അടുക്കളയിൽ നിന്ന് പാഴാക്കി കളയുന്ന വെള്ളങ്ങളൊക്കെ, പച്ചക്കറി വേസ്റ്റ് ഇട്ടിട്ട് നമ്മൾ 2-3 ദിവസം അത് ആക്കിയിട്ടുള്ള വെള്ളം, അതൊക്കെ തന്നെ ഇതിൻ്റെ കടക്കിൽ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ കടക്കിൽ മാത്രം ഗ്രോ ബാഗിലല്ലല്ലോ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വെള്ളമൊക്കെ അടുത്തുള്ള ചീരയ്ക്കും കൂടിയിട്ട് ഒലിച്ചു പോകുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാവും ഇത്രയും ഒരു കരുത്ത് ഇതിന് വരാനായിട്ടുള്ള കാരണം. സത്യത്തിൽ ഇതിങ്ങനെ നല്ല കരുത്തോടെ വരുന്നത് കണ്ടിട്ട് നമുക്കിത് പറിച്ചെടുക്കാനേ തോന്നണില്ല. കാരണം ഇത് എത്ര ഹൈറ്റ് പോവും, എത്രത്തോളം ഇതിൽ നിൽക്കും എന്നൊക്കെ ഉള്ളതാണ് ഒരു ആകാംക്ഷയായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എത്രത്തോളം ഹൈറ്റ് വന്നത് കതിരി പിടിച്ചപ്പോഴാണ് ഇതിൻ്റെ ഹൈറ്റ് നിന്നു എത്രത്തോളം വലുതാവുള്ളൂ എന്ന് മനസ്സിലായത് കേട്ടോ. അപ്പോൾ ഞാൻ വളരെ അപൂർവമാണ് നമ്മൾ ഇത്ര വലിപ്പമുള്ള പൊക്കമുള്ള ചീരയൊക്കെ കിട്ടാൻ വളരെ അപൂർവമായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇത് ഇങ്ങനെ ഇത്രയും വലിപ്പം വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല കരുത്താർന്ന ചീരയുടെ തൈകളിൽ നിന്നൊക്കെ എടുക്കുന്ന വിത്തുകളാണ് ഏറ്റവും നന്നായിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഞാനിത് വിത്തിനായിട്ട് നിർത്തിയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിത് വിത്തുകളൊക്കെ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്, നമുക്ക് പറിക്കാറായിട്ടില്ല. അപ്പോൾ ഇത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഒരു കീടബാധകളും ഇല്ല കേട്ടോ. കാരണം ഇപ്പോഴാണ് കണ്ടോ ഇതിൻ്റെ ദീനിപ്പുഴുക്കൾ വന്നിട്ട് ഇതിൻ്റെ വലിയ ഇല, ഇതിൻ്റെ ചീരയുടെ ഒരു ഇല എന്ന് പറഞ്ഞ് ഞാൻ കാണിച്ചു തരാം. കണ്ടോ ഇത്രയും വലിയ ഇലയാണ്. അപ്പോൾ ദീനിപ്പുഴുക്കൾ വന്നിട്ട് ഇങ്ങനെ ഓട്ടയാക്കി ഇടുന്നുണ്ട്. ഈ ഇലതീനിപ്പുഴുക്കൾക്ക് നമുക്ക് ചെയ്യാവുന്നത്, നമ്മളുടെ ആര്യവേപ്പിൻ്റെ ഇല ഉണ്ടല്ലോ, അതൊരു പിടി നമ്മളെടുത്തിട്ട് ഒന്ന് അരച്ചിട്ട് അത് കുറച്ച് വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ആക്കിയിട്ട് ഇതിൻ്റെ മുകളിലൊക്കെ തളിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊരു സൂത്രം എന്ന് പറയുന്നത്, നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക് തലേ ദിവസം കുതിർത്തിയിട്ട് പിറ്റേ ദിവസം നമ്മൾ അത് ഇരട്ടി വെള്ളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് അധികം വെള്ളം കൂടിയാലും കുഴപ്പമില്ല, പക്ഷെ കരിഞ്ഞു പോകരുത്. അപ്പോൾ അങ്ങനെ ആക്കിയിട്ട് നമ്മളതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ ഒരു കാര്യങ്ങൾ മാത്രമേ ഈ ഇലതീനിപ്പുഴുക്കൾക്ക് നമുക്ക് ചെയ്യാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ പ്രത്യേക ഒരു സംരക്ഷണമോ കാര്യങ്ങളോ ഒന്നും തന്നെ കൊടുക്കുന്നില്ല. അത് നമുക്ക് വിത്ത് എടുക്കാറുള്ള ഒരു സമയം കൂടിയാണല്ലോ. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ചീരയുടെ മുകളിൽ വലിയ വളപ്രയോഗം ചെയ്യാതിരിക്കുകയാണ് നല്ലത്. കാരണം ഇത് നമ്മൾ നേരിട്ട് അകത്തേക്ക് കഴിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള കീടനാശിനികളൊന്നും തന്നെ അടിക്കാത്തതാണ് ഏറ്റവും നല്ലത്. നല്ല രീതിയിൽ ചീര കിട്ടണമെന്നുണ്ടെങ്കിൽ തുടക്കം മുതലേ നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇലപ്പുള്ളിയൊക്കെ വരാനുള്ള സമയം എന്ന് പറയുന്നത് ഒരു മഴക്കാലത്തെ സമയത്താണ്. ഇപ്പോൾ അധികം അങ്ങനെ കണ്ടുവരാറില്ല. അപ്പം അതിനായിട്ടുള്ള മാർഗ്ഗങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ വേനൽക്കാലത്താണ് ഇത്രയും ഭംഗിയിൽ നമ്മുടെ ചീര വളർത്താൻ പറ്റിയ ഒരു സമയം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ കണ്ടോ ഇത് ഞാൻ നട്ട് വളർത്തി സംരക്ഷിച്ചു പോരുന്ന ഒരു ചീരയാണ്. അപ്പോൾ ഇതെല്ലാവരും തന്നെ നമുക്ക് ഇഷ്ടം പോലെ വിളവ് തന്നു. ഒരുപാട് പ്രാവശ്യം ഞാൻ വിളവെടുത്തു എന്ന് തന്നെ പറയാം.
പറയാം. അപ്പോൾ നമ്മളൊരു വീഡിയോയിൽ ഇത് ചെറിയ തൈകളാകുമ്പോൾ തൊട്ടുള്ള വിത്ത് മുതൽ വിളവ് വരെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലെല്ലാം തന്നെ വിശദീകരിച്ച് പറയുന്നുണ്ട്. ഇപ്പം ഞാൻ നമ്മുടെ മറ്റേ ചീര ഉണ്ടല്ലോ, ഒരു 8 അടി ഉയരത്തിലുള്ള നമ്മുടെ ചീര, അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് പ്രത്യേകിച്ചും ഈ വീഡിയോ ചെയ്യാനായിട്ട് കാരണം. അപ്പോൾ ഇത് നമ്മളെ കൂട്ടത്തു കൂടെ നമ്മൾ കാണിച്ചു. അപ്പോൾ ഇവരൊക്കെ ഇത്ര ഹൈറ്റേ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും കതിരായി വിത്തിനൊക്കെ പാകമായിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇത് മുറിച്ചിട്ട് നമുക്ക് കറിയൊക്കെ വെക്കുകയും ചെയ്യാം. പക്ഷേ ഇവിടെ എല്ലാവർക്കും ഈ പറയുന്ന രീതിയിൽ ചീര കൂട്ടി മടുത്തു. അതുകൊണ്ട് തന്നെ നമ്മൾ കുറേയൊക്കെ പുറത്ത് വിപണിയിൽ കൊടുക്കുക വെച്ചാലും അടുത്തുള്ളവർക്കും ഒക്കെ കൊടുക്കുക വെച്ചാൽ കൂടിയിട്ട് നമുക്ക് ഇഷ്ടം പോലെ ഇപ്രാവശ്യം ചീര ഉണ്ടായിട്ടോ. അപ്പോൾ ഇപ്പോൾ ധാരാളമായിട്ട് പച്ചച്ചീരയാണ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം ഇത് നമ്മളെ ഒരു വിത്തിനൊക്കെ പാകമായിട്ട് വരുമ്പോഴേക്കും നമ്മൾ അടുത്ത ഒരു സ്റ്റെപ്പ് ഉണ്ടാക്കണം. അതാണ് നമ്മളുടെ കൃഷിയുടെ ഒരു രീതി എന്ന് പറയുന്നത്. അടുത്ത ഒരു സ്റ്റെപ്പ് എന്ന് ഞാൻ പറഞ്ഞുല്ലോ, അതാണ് നമ്മളുടെ ഈ കാണുന്ന ചീരകൾ കേട്ടോ. അപ്പോൾ ഇതാ ഒരു പ്രാവശ്യം നമ്മൾ പച്ചച്ചീരയാണ്, പച്ചയും ചുവപ്പും ഉണ്ടായിരുന്നത്, പക്ഷേ കൂടുതലും പച്ചയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ കണ്ടോ ചുവപ്പാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മയിൽപ്പീലി ചീര നമ്മുടെ കുറച്ച് സുഹൃത്തുക്കൾ വിത്തുകളൊക്കെ സഹായിച്ചിരുന്നു. അപ്പോൾ അവർ തന്ന വിത്തുകളിൽ നിന്ന് ഉണ്ടാക്കിയതാണ് ഞാനിവിടെ മയിൽപ്പീലി ചീര ഉണ്ടാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചുവപ്പ് ചീര കണ്ടോ. അപ്പോൾ ചുവപ്പ് ചീരയാണ് ഇപ്രാവശ്യം നമ്മൾ ധാരാളമാക്കിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് നമുക്ക് പറിച്ച് നടാനുള്ള സമയമായിട്ടുണ്ട്. കുറേ പേര് നമ്മൾ ഇവിടെ തന്നെ നിർത്തി പരിപാലിക്കുകയാണ് ചെയ്യുന്നത്. ഈ വേനൽക്കാല സമയത്താണ് ഏറ്റവും നന്നായിട്ട് ചീര ധാരാളമായിട്ട് വളരുന്നത്. അപ്പോൾ ഇത് നമ്മളുടെ പറമ്പിൽ നമ്മൾ തൊടിയിൽ തന്നെ മണ്ണൊക്കെ കുത്തിയിളക്കി നല്ല രീതിയിൽ ചെയ്ത് വന്നിട്ടുള്ള ഒരു ചീരയാണ് കേട്ടോ. ചീരയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധാരാളം നൈട്രജൻ അടങ്ങിയിട്ടുള്ള വളങ്ങൾ ധാരാളമായിട്ട് കൊടുക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ലിക്വിഡായിട്ടുള്ള വളങ്ങൾ പെട്ടെന്ന് തന്നെ വേരിലേക്ക് വലിച്ചെടുത്തിട്ട് പെട്ടെന്ന് തന്നെ അതിൻ്റെ വളർച്ച ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ലിക്വിഡായിട്ടുള്ള വളങ്ങൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ കൂടുതലായിട്ടും ഇവിടെ ചെയ്യുന്ന വളങ്ങൾ എന്ന് പറയുന്നാൽ പുളിച്ച കഞ്ഞിവെള്ളം, അതുപോലെ തന്നെ പച്ചക്കറി വേസ്റ്റ് ഇട്ടിട്ട് നമ്മൾ 2-3 ദിവസമൊക്കെ ഇട്ട് വെച്ച ആ വെള്ളം, നമ്മൾ ജൈവ സ്ലറി, ഇതൊക്കെയാണ് നമ്മളിവിടെ കൊടുക്കുന്ന വളങ്ങൾ എന്ന് പറഞ്ഞാൽ കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോ വളരെയധികം ഇഷ്ടപ്പെട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിട്ടേക്കുക. അതുപോലെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും എല്ലാം ചെയ്തേക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളാണ് നമ്മുടെ ഈ ചാനലിൻ്റെ ഒരു കരുത്ത് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ കൃഷി സുഹൃത്തുക്കൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ബൈ.